അമ്മേ. നേർച്ച നിവർത്തിച്ചു കഴിഞ്ഞു ജയന്തി. ദേവി നമുക്ക് അനുഗ്രഹവും തന്നു കഴിഞ്ഞു. ഇതെല്ലാം വസു ചെയ്ത പുണ്യമാ. 48 മണിക്കൂർ വ്രതമനുഷ്ഠിച്ച് ക്ഷേത്രം കണ്ടുപിടിച്ച് പൂജ ചെയ്ത് അഗ്നികുണ്ഡത്തിലൂടെ നടന്ന് നിന്റെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ കുലദൈവത്തെ നമുക്ക് കാണാനിടയാക്കി. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാവണം. ഇനി ഇതുപോലുള്ള നേർച്ചകളൊന്നും നേരരുതേ. എന്റെ കാറ്റ് പോയിട്ട് തിരികെ കിട്ടിയ പോലെ ഉണ്ട്. അങ്ങനെ പറയല്ലേ ഏട്ടത്തി, ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ടാ ചിക്കൻ പോക്സ് വന്നത്. എല്ലാവരും ശരിക്കും കഷ്ടപ്പെട്ടു. ആ ദേവി നമ്മളെ പരീക്ഷിച്ചതാ ജയന്തി. വസു കാരണം നേർച്ച നിവർത്തിക്കാൻ കഴിഞ്ഞു. വസു ക്ഷമയോടും നല്ല മനസ്സോടും കൂടി കഷ്ടപ്പെട്ട സാധ്യമാക്കിയത്. അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, ഞാൻ ഒരാളെ വിചാരിച്ചതുകൊണ്ട് മാത്രമല്ല നടന്നത്. ഈ കുടുംബം മുഴുവൻ പരിശ്രമിച്ചിട്ടാ എല്ലാവരുടെയും കഷ്ടപ്പാട് കൊണ്ടാ നേർച്ച നിറവേറ്റാൻ പറ്റിയത്. ആ കാട്ടിൽ വെച്ച് അമ്മയ്ക്ക് ചിക്കൻ പോക്സ് വന്നപ്പോ നമ്മളെല്ലാവരും പേടിച്ചു പോയി. ഓരോരുത്തരും ക്ഷേത്രം കണ്ടുപിടിക്കാൻ വേറെ വേറെ വഴിക്ക് പോയി. എന്തുമാത്രം കഷ്ടപ്പെട്ടു. അമ്മ പോലും നമുക്ക് നല്ലത് സംഭവിക്കാൻ വേണ്ടിട്ട് എല്ലാ വേദനകളും അമ്മ സഹിച്ചായിരുന്നു. അവസാനം ദേവിക്ക് നമ്മളോട് കരുണ തോന്നി എല്ലാ പ്രശ്നങ്ങളും തീർത്തു. നിന്റേത് എത്ര നല്ല മനസ്സാ മോളെ. നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഫലം എല്ലാവർക്കുമായി വീതിച്ചു നൽകുന്നു. ഭാവനേച്ചി, ഭാസ്കരേട്ടൻ വനത്തില് വഴിതെറ്റി പോയപ്പോ എന്തുമാത്രം കഷ്ടപ്പെട്ടിരുന്നു. നമ്മളെല്ലാം ഒരു വഴിക്കും അവര് വേറെ വഴിക്കും പോയി.
ആലോചിക്കുമ്പോ തന്നെ പേടിയും സങ്കടം ഒക്കെ തോന്നുക എനിക്ക്. അതെന്റെ തെറ്റാ മോളെ, ഞാൻ ഫോണ് മറന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. ഭക്ഷണവും വെള്ളവും ഒക്കെ ഞങ്ങളുടെ കയ്യിലല്ലേ ഇരുന്നത്, അതായിരുന്നു ഞങ്ങളെ ഏറെ വിഷമിപ്പിച്ചത്. അതെ വസു, നിങ്ങളെല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുമെന്ന് കരുതി ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. കാട്ടിൽ വെച്ച് പുലിയും പാമ്പും എല്ലാം കണ്ട് ഞങ്ങൾ ഒരുപാട് പേടിച്ചു. അതെ അതെ, അതുകൊണ്ടല്ലേ ഇലയെ മറിച്ചു പിടിച്ച് കിടന്ന് ഉറങ്ങിയത്. മോളെ ഭവനെ, എല്ലാവർക്കും ക്ഷീണമുണ്ട്, ഓരോ കപ്പ് കോഫി കൊണ്ടുവരാമോ മോളെ? ശരി അച്ഛ. ഞാൻ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കാം അച്ഛ. രണ്ടു ദിവസമായിട്ട് ആരും ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്താ ഉണ്ണി വല്ലാതെ ഇരിക്കുന്ന? അനുവും കീർത്തിയും നമ്മുടെ കൂടെ വന്നില്ലല്ലോ അച്ഛ, അവരെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. സമ്മർ ഹോളിഡേസ് അല്ലേ ഉണ്ണി, അതുകൊണ്ടാ കാട്ടിയും നമ്മൾ തിരിച്ചു വന്നപ്പോ അനുവിനെയും കീർത്തിയും അപ്പുപ്പനും അമ്മൂമ്മയും കൂട്ടിക്കൊണ്ടുപോയി. ഡോണ്ട് വറി, ഒരു 10 ദിവസം കഴിയുമ്പോ അവരിവിടെ തന്നെ തിരിച്ചു വരും, എന്നിട്ട് അവരോടൊപ്പം കളിക്കാം. ഓക്കെ ഓക്കെ അച്ഛ. ഈ കുടുംബമാണ് എന്റെ എല്ലാം. നിങ്ങൾ കാരണമാ ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നത്. ആ ദേവിക്ക് നിങ്ങൾക്ക് എല്ലാം ഞാൻ നന്ദി പറയണം. ഏട്ടൻ പോയി കുളിച്ചിട്ട് വാ. തനിക്ക് ഇത്രയും നല്ല മനസ്സ് എവിടുന്നാ കിട്ടിയ? നല്ല മനസ്സോ? താഴെ വെച്ച് എല്ലാവരും കഷ്ടപ്പെട്ടെന്നല്ലേ താൻ പറഞ്ഞേ. സത്യം പറയുകയാണെങ്കിൽ എല്ലാവരെക്കാളും കൂടുതൽ കഷ്ടപ്പെട്ടത് താൻ തന്നെ. പക്ഷേ താൻ എല്ലാവർക്കും അതിന്റെ ക്രെഡിറ്റ് കൊടുത്തു. അങ്ങനെയൊന്നും അല്ല ഏട്ടാ, എല്ലാരും ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ വിട്ടേക്ക്, താൻ 2 ദിവസം മുഴുവൻ വ്രതം എടുത്തതാണ്. വിശപ്പും വേദനയും ഒരുപാട് സഹിച്ചു. ക്ഷേത്രം കണ്ടുപിടിച്ചതും താനാണ്. പാമ്പ് തന്റെ കല്ല കടിച്ച് ദേവിക്ക് വേണ്ടി ചടങ്ങുകളും ചെയ്തു, അഗ്നികുണ്ടത്തിലിറങ്ങി നടന്നു. അമ്മയ്ക്ക് ഭേദമാകാൻ വേണ്ടി ഉറക്കവും ഭക്ഷണവും വെള്ളവും എല്ലാം വേണ്ടെന്ന് വെച്ചു. എന്നിട്ടും എല്ലാവരും ചേർന്നാണ് അത് ചെയ്തതെന്ന് പറയുന്നു. ഇത് നമ്മുടെ കുടുംബമായിട്ടാ. അച്ഛൻ നേർച്ച നേർന്നാലും അമ്മ വിഷമിച്ചാലും എല്ലാം ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാ. ഇതിൽ ഒരാള് വലുത് മറ്റൊരാള് ചെറുതോ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും എനിക്കില്ല ഏട്ടാ, എല്ലാവരും തുല്യരാണ്. അതുകൊണ്ടാ തനിക്ക് നല്ല മനസ്സാണെന്ന് ഞാൻ പറഞ്ഞു. ആക്ച്വലി ഇങ്ങനൊരു നല്ല മനസ്സ് തനിക്ക് എവിടുന്ന് കിട്ടിയെന്നാ ഞാൻ ചോദിക്കുന്നത്. അതിന്റെ കാരണക്കാരൻ ഒരാളുണ്ട്.
ആര്? നോക്ക് അയാളാ. ഏട്ടൻ നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടി എത്രയോ വർഷങ്ങളായി കഷ്ടപ്പെട്ടോണ്ടിരിക്കുക. ഈ വീട്ടിലാണെങ്കിൽ അച്ഛൻ പ്രായമായിരിക്കുന്നു. ഭാസ്കർ ഏട്ടനാണെങ്കിൽ ഒരു പാവം, അഖിലാണെങ്കിൽ ഒരു ചെറിയ കുട്ടി. ഏട്ടൻ ഒറ്റയ്ക്ക് ഇത്രയും വലിയൊരു കുടുംബത്തിന്റെ ഭാരം എത്ര നാളുകൊണ്ടാ ഇങ്ങനെ ചുമന്നുകൊണ്ടിരിക്കുന്നത്? ആ കഷ്ടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ എന്റെ കഷ്ടങ്ങളൊന്നുമല്ല. നല്ലൊരു ഭാര്യ ആകണമെങ്കിൽ ഏട്ടനിൽ നിന്ന് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിരിക്കണ്ടേ? അത് കൊള്ളാലോ. ഇപ്പൊ ആ ക്രെഡിറ്റ് എനിക്ക് തരുവാണോ? ഞാൻ തരുന്നതൊന്നുമല്ല, ഏട്ടനിൽ നിന്നുള്ള നല്ല കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുക്കുക. തന്നൊന്ന് അഭിനന്ദിക്കാൻ പോലും എനിക്ക് ചാൻസ് തരില്ലല്ലേ. അതിന് ഏട്ടൻ തരുന്നുണ്ടോ? ഇതുപോലെ ഏട്ടനിൽ നിന്നാ ഞാൻ പഠിച്ചത്. തന്നെ പാമ്പ് കടിച്ചപ്പോ ഞാൻ ഒരുപാട് ഭയന്നുപോയി. ഒരു നിമിഷം പോലും താനില്ലെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമെന്നോർത്ത് ഞാൻ ഒരുപാട് ഭയന്നു. അമ്മയുടെ കാര്യം ഓർത്ത് അച്ഛൻ എന്തുകൊണ്ട് ഇത്രയും വിഷമിക്കുന്നതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഒരു അവസ്ഥ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. പക്ഷെ തനിക്കും അങ്ങനെ സംഭവിച്ചപ്പോ എന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചു. എനിക്ക് മാത്രം എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? താങ്ക് ഗോഡ്, താൻ വേഗം തന്നെ കണ്ണു തുറന്നു. അപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. ഏട്ടൻ ഭയങ്കര സ്ട്രോങ് ആണെന്നാ വിചാരിച്ചേ, ഇത്ര സെൻസിറ്റീവ് ആയിരുന്നോ? ഏട്ടൻ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞോ, ഞാനത് വിശ്വസിക്കില്ല. അത് എനിക്ക് തന്നോട് സ്നേഹം. കടമേലെന്നാണോ വിചാരിക്കുന്നത്? അതില്ലായിരുന്നെങ്കി സ്വന്തം ജീവൻ പണയം വെച്ച് ഏട്ടൻ വിഷം കളയാൻ ശ്രമിക്കുമായിരുന്നോ? അതൊക്കെ തനിക്ക് ഓർമ്മയുണ്ടോ? തന്റെ ബോധം നഷ്ടപ്പെട്ടു എന്നാ ഞാൻ വിചാരിച്ചത്. എനിക്ക് തീരെ ബോധമില്ലായിരുന്നു, എങ്കിലും എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു, നടന്നതെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് താങ്ക്സ് ഏട്ടാ, ആ സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് എന്ത് സംഭവിച്ചാലും എന്നെ നോക്കാൻ ഏട്ടനുണ്ടെന്നുള്ള ധൈര്യവും വിശ്വാസത്തോടെയാണ് ഞാനിരുന്നത്. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഒരു താങ്ക്സ് ഇരിക്കട്ടെ. ശരി, പോയി ഫ്രഷ് ആയിട്ട് വാ. എന്താ ആന്റി വീട്ടിലെത്തിയ ഉടനെ ആന്റിക്ക് ആനയുടെ അത്ര ശക്തി കിട്ടിയതുപോലെ ഉണ്ടല്ലോ. ക്ഷീണിച്ച് തളർന്ന് കണ്ണെല്ലാം കുഴിഞ്ഞിരിക്കുന്ന നീ കണ്ടില്ലേ? അമ്മ, എന്ത് കാടാടിയത്? വീട്ടില് വന്നിട്ട് കാട് കണ്ണെന്ന് പോകുന്നില്ല. അമ്മ, ആ പുലിയോ ആ പാമ്പോ ഇപ്പോഴും എന്റെ അടുത്തുള്ളത് പോലെ തോന്നുക. ഇതാ നോക്ക്, ഇനി ചത്താലും ആ കാട്ടിലേക്ക് ഞാൻ വരില്ല.
ഇളയമ്മയ്ക്ക് എന്തിനാ ഇത്ര പേടി? അതിനു വേണ്ടി എന്ത് കഷ്ടപ്പെട്ടു? ഞാൻ കഷ്ടപ്പെട്ടില്ലെന്നാണോ? അത്രയും കഷ്ടം എന്റെ ശത്രുക്കൾക്ക് പോലും വരരുതടാ. അത്രയും കഷ്ടപ്പെട്ടിട്ടിപ്പോ എന്തിനാ ഇളയമ്മ ജീവിച്ചിരിക്കുന്നേ? പോയി ആത്മഹത്യ ചെയ്തൂടെ. പാവം ഇളയച്ചൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കയല്ലേ, പോയി കമ്പനി കൊടുത്തൂടെ. രണ്ടുപേർക്കും കൂടി മോളിൽ ഇരുന്ന് ഡ്യുവേറ്റ് പാടാലോ. നീ എന്താ പറഞ്ഞു വരുന്നേ? എന്നെ എത്രയും പെട്ടെന്ന് മോളിലേക്ക് അയക്കാനാ നിന്റെ പ്ലാൻ? ഇളയമ്മയോട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? ഇനി എത്രയൊക്കെ കിടന്ന് ചാടിയാലും ഇളയമ്മയ്ക്ക് രണ്ടാം കെട്ട് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടങ്ങ് മോളിലേക്ക് പൊയ്ക്കോ. ഇപ്പോഴും മരിച്ചുപോയ മാമനെ പറ്റിയാണോ പറയുന്നേ? ജീവിച്ചിരിക്കുന്ന മാമനെ പറ്റി പറയേ. ജീവിച്ചിരിക്കുന്ന മാമനോ? ആരാത്? അത് എന്റെ മനസ്സിനകത്തുള്ള ഒരാള്. അയാളെ കുറിച്ച് ആലോചിക്കാനാ ഞാൻ പറഞ്ഞു. മരിച്ചുപോയ ഇളയച്ചൻ നിങ്ങളുടെ മനസ്സിലുണ്ടോ? പിന്നെന്തിനാ രണ്ടാം കല്യാണം എന്ന് പറഞ്ഞ് ചാടുന്നേ? നിനക്കതൊന്നും മനസ്സിലാവില്ല, പോട. ഇനിയെങ്ങാനും ഇളയമ്മ വല്ല ലവലും പെട്ടോ. മദ്യപാനം പുകവലിയൊക്കെ ഞങ്ങളുടെ പ്രായക്കാർക്ക് ആപത്താ. പ്രേമോ മണ്ണാങ്കട്ടയും നിങ്ങളുടെ പ്രായക്കാർക്ക് ആപത്താണ്. ആന്റിയുടെ മനസ്സിലുള്ള ആളെന്ന് പറഞ്ഞ നമ്മുടെ ട്യൂഷൻ സാറല്ലേ ആന്റി? അതെ, അദ്ദേഹം തന്നെ. രണ്ടു ദിവസം കൊണ്ട് തിരിച്ചു വരാന്ന് പറഞ്ഞതാ. മാസം ഒന്നായി, ഇതുവരെ വന്നില്ല. വരാനും പോകുന്നില്ല. എന്താ അങ്ങനെ പറയുന്നേ? എനിക്ക് തോന്നുന്നത് ആന്റിയുടെ ടോർച്ചർ സഹിക്കാൻ വയ്യാതെ പോയതായിരിക്കും. ഞാൻ അദ്ദേഹത്തെ ടോർച്ചർ ചെയ്തോന്നോ? ഞാനൊന്ന് പ്രേമിച്ചല്ലേ ഉള്ളൂ. ആന്റി പ്രേമോന്നൊക്കെ വിചാരിച്ചു. ആ ട്യൂഷൻ മാസ്റ്ററിന് അത് വെറുപ്പിക്കലായിട്ട് തോന്നി. അങ്ങനെ പറയല്ലേ, എന്റെ മനസ്സ് ചില്ല് പോലെ ഉടയും. പാവം, അയാളുടെ മനസ്സും തകർന്നിട്ടുണ്ടാവും. എന്താ പറഞ്ഞേ? അത് ഒന്നുമില്ല ആന്റി. ട്യൂഷൻ സാറ് തിരിച്ചു വരുന്നത് വരെ എന്നെ വിട്ട് ഓടിപ്പോകാൻ പറ്റുമോ? അങ്ങനെ പാടിക്കോളൂ. അതെ, മനസ്സിനുള്ളിൽ ഞാൻ ദിവസവും പാടുന്നുണ്ട്. എന്റെ പാട്ട് കേട്ടിട്ടെങ്കിൽ അദ്ദേഹം വന്നാ മതി. വസുന്ധര, എന്തുപറ്റി? കബോർഡ് ക്ലീൻ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. എന്റെ കുപ്പിവളകളെല്ലാം താഴെ വീണ് ഉടഞ്ഞു പോയി. കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്താ ഇത്? താൻ വീണ്ടും വീണ്ടും സെന്റിമെന്റൽ ആവുകയാണോ? ദയവിത് അതൊക്കെ വിട്ടേക്ക്. അത് കുപ്പിവള ഇങ്ങനെ പൊട്ടുന്നത് അത്ര നല്ലതല്ലേ ചേട്ടാ. ഉണ്ണി, ഇങ്ങോട്ട് വരാതെ. ഞാൻ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്തരാം. വേണ്ട ഉണ്ണി, ചില്ല കൊണ്ട് ചിലപ്പോ മുറിയാൻ സാധ്യതയുണ്ട്. കുപ്പിവള പൊട്ടിപ്പോയി. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിലൊക്കെ പേടിച്ചാലെങ്ങനെ? കുപ്പിവള താഴെ വീണ് പൊട്ടിപ്പോയി, അത്രയല്ലേ ഉള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ സെന്റിമെന്റ്സ് അല്ല, ലോജിക്കായിട്ട് ചിന്തിക്കണം. ഉണ്ണി, ഞാൻ പോയി ചൂലെടുത്തിട്ട് വാ. ഓക്കേ അമ്മ.
അത് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം. സാരമില്ല ഏട്ടാ. എന്താ മേദ്?